അപ്പോൾ അന്നത്തെ പരിപാടി ഇറാനി മട്ടൻ ബാർബിക്യൂ. പ്രത്യേകിച്ച് മസാലകളൊന്നുമില്ലാതെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം ചേർത്തിട്ട് ഇത് സ്റ്റഡിയായിട്ട് നിർത്തി ഒരുക്കുന്ന സംഭവമാണ് ഇറാനി മട്ടൻ ബാർബിക്യൂ. നമുക്ക് ഇതിനെ നല്ല വൃത്തിയെ കഴുകിയെടുത്ത് നല്ല അടിപൊളിയായി നമുക്ക് ബാർബിക്യൂ ഉണ്ടാക്കാം. നമ്മൾ ടേസ്റ്റ് നല്ല അത് കണ്ടു കഴിഞ്ഞാൽ രാവിലെ വെന്തില്ല എന്നാ നല്ല പൂമ്പഴം പോലെ ആക്കി നേരെ വെച്ചു നോക്കാം. സംഭവം കൊള്ളാടാ, മസാല ഒന്നും അടിപൊളിയല്ലേ.